ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം ഇതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. ഒരു പാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സവാള ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചമുളക് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. നമുക്കാദ്യം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഈ ഒരു ചിക്കൻ മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മഞ്ഞളും മുളക് പൊടിയും ഉപ്പെല്ലാം ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഈ ഒരു ചിക്കൻ നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ചിക്കന് പകരം മുട്ട വേണമെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 മുട്ട മതിയാകും. അപ്പം ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇപ്പം 2 സ്ലൈസ് ബ്രെഡ് ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് 3 or 4 ബ്രെഡ് ഒന്നിച്ച് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാല ഈ ഒരു ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു പീസ് ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവൻ ബ്രെഡും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവൻ ബ്രെഡിലും മസാല വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. ആദ്യം ഒരു ബൗളിലേക്ക് 1/2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഒരു 1/2 കപ്പ് മൈദ കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ജീരകമാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഈ ഒരു ജീരകം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം 1/2 കപ്പ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. അപ്പം ആദ്യം 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയെല്ലാം നന്നായി ഉടച്ചെടുത്തതിന് ശേഷം വീണ്ടും 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ബ്രെഡ് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഈ ഒരു ബാറ്ററിൽ ബ്രെഡ് മുക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം പാൻ വെച്ച് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം വേണം ഈ ഒരു ബാറ്ററിലേക്ക് ബ്രെഡ് മുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ബാറ്ററിൽ ബ്രെഡ് മുക്കിയിട്ട് മുഴുവൻ ബ്രെഡ് മുക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യരുത്. ഓരോ ബ്രെഡും ഈ ഒരു ബാറ്ററിൽ മുക്കി അപ്പം തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ബാറ്റർ മുക്കിയിട്ട് പിന്നെ ഒരുപാട് സമയം വെക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം എണ്ണ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു ബ്രെഡ് ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പം ഞാനിവിടെ പാൻ വെച്ച് പാനിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ബ്രെഡ് ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് സമയം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരും. നമ്മൾ സാധാരണ രീതിയിൽ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ വേണ്ടി വരും. പക്ഷേ ഇതിന് അത്ര എണ്ണയൊന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ടാണ് ഈ ഒരു ബ്രെഡ് ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാ സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു എണ്ണ മാത്രമേ ഈ ഒരു ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാനും ആവശ്യമുള്ളൂ. അപ്പം മുഴുവൻ ബ്രെഡും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.